السلام عليكم ورحمة الله وبركاته. الحمد لله الذي أنزل قرآنا عربيا غير ذي عوج لعلهم يتقون بلسان عربي مبين لعلكم تعقلون. اللهم صل وسلم وبارك على النبي العربي الأمي وعلى آله وصحبه أجمعين. أهلا وسهلا ومرحبا بكم إلى لقائنا الجديد على دروس اللغة العربية لغير الناطقين بها تحت إشراف فهم القرآن على أيسر طريق. قرآن بطنتنا لبوليلة كيل نرن ورنا عرب أنا عربي الكبندي ولا عربي بحاشا بطنا بطنا يولي رندام سمسترن أوسانا بحاجة لليكي نيغلك هاردا مايا سواغل نعمل أولا إرن نرتيد الدرس الثامن والعشرون الثامن والعشرون. الثامن എന്ന് പറഞ്ഞാൽ എന്താണ്? ഓർഡിനൽ കൗണ്ടിംഗ് ആണ്, അതിൽ തൻവീൻ ഉണ്ടാവില്ല. അല്ലവലു അൽ ചേർന്നാണല്ലോ അസ്സാമിൻ എന്ന് പറയുമ്പോൾ, അപ്പൊ അതിന് തൻവീൻ ഉണ്ടാവില്ല. അല്ലവലു അസ്സാനി അസ്സാലി സ്വറാബി അങ്ങനെ പോകും. ഓക്കെ, അത് കഴിഞ്ഞു. ഇനി നമ്മൾ എക്സർസൈസിനാണ് വെയിറ്റ് ചെയ്യുന്നത് അല്ലേ? سامي ولا من الاكسرسايز هاي كندي في صفحتي أربعة مئة وأربعة وتسعون. أحسنت بارك الله فيك. تركتنا برنامج تسعون ما ترى برنامج ما ديرني باقي تعالي بوندا من الأرض دي 104 وتسعون. ഈ സംഖ്യകൾ പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഒരു ഒഴുക്കിനെ പറഞ്ഞ് ശീലിക്കണം. എന്നാലും നമ്മൾ ഈ സംഖ്യ എന്തായാലും നമുക്ക് ലാംഗ്വേജിൽ ഉപയോഗിക്കേണ്ടി വരും. ലാംഗ്വേജിൽ ഉപയോഗിക്കേണ്ടി വരുമ്പം ആ സംഖ്യ മിഅത്തുൻ വ അർബഅത്തുൻ വ തിസ്ഊന എന്നൊക്കെ പറഞ്ഞിട്ട് എന്നാൽ കേൾക്കുന്ന ആൾ വേഗം പോകും. മിയ വ അർബഅ വ തിസ്ഊൻ. ഓക്കെ, 94-ാമത്തെ പേജ് കഴിഞ്ഞു. ഇനി അതിലെന്തൊക്കെയോ ആക്ടിവിറ്റി പറഞ്ഞെന്ന് തോന്നുന്നല്ലേ? ആക്ടിവിറ്റി ചെയ്യാൻ പറഞ്ഞല്ലോ. പൈബ് അജീബൻ അശ്ലത്തിൽ ആത്തിയ എന്ന് പറയുന്നത് പാഠത്തിൽ നിന്നുള്ള പാഠത്തിലെ പാസേജിൽ നിന്നുള്ള ചോദ്യമാണ്. എന്തായാലും നമ്മൾ കുറേ നാൾ മുമ്പ് അത് വായിച്ചതുകൊണ്ട് അതിലേക്ക് ഓർമ്മ വർക്ക് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നില്ല. എഴുതി വെച്ചവരാരെങ്കിലും ഉണ്ടോ? മൻ കത്തബൽ വാജിബത്ത് ഗ്രൂപ്പിലിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യൂപ്പിലിടാൻ പറഞ്ഞിട്ട് ആരെങ്കിലും തിരുത്തിയാ? ഈ രണ്ട് പേജ് വായിച്ചിട്ട് അതിൻ്റെ ഉത്തരം എഴുതാനാണ് പറഞ്ഞത് അല്ലേ? പിന്നെ ദുർബലാക്ഷരങ്ങളൊക്കെ നോക്കാൻ പറഞ്ഞു. ദുർബലാക്ഷരങ്ങൾ അവസാനമൊന്നല്ലേ? അപ്പം നമ്മൾ സെമസ്റ്റർ രണ്ട് തീർക്കാൻ പോവാ. അതെ, ഉസ്താദ് 194-ാമത്തെ പേജ് ഒരു ലൈൻ മാത്രമേ ഉസ്താദ് പറഞ്ഞു. ഇബ്രാഹിം എന്നുള്ള ആ അവിടം വരെ ആയുള്ളൂ. ആദാ തുറാബൻ എന്നുള്ളത് തൊട്ട് ഇനി ഒന്നുകൂടെ ഒന്ന് പറയണമായിരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ, പറയാം. അപ്പോൾ ഒരു പേജാണ് വായിക്കാൻ പറഞ്ഞു. ഈ രണ്ട് പേജ് വായിച്ചു നോക്കണമെന്നാണ് ഞാൻ അവസാനം വീഡിയോ കണ്ടപ്പോൾ കേട്ടത്. ഈ രണ്ട് പേജ് വായിച്ചു നോക്കണം, ദുർബലാശയങ്ങൾ അവസാനത്തിൽ വന്ന ക്രിയകൾ കണ്ടെത്തണം എന്നൊക്കെയാണ് പറഞ്ഞത്. എനിവേ നമുക്ക് വായിക്കാം, കുഴപ്പമില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇതാണ്, നമ്മൾ വെള്ളിയാഴ്ച എല്ലാ വെള്ളിയും യാത്രയായിരിക്കും കോഴിക്കോടേക്ക്. അപ്പോൾ അതുകൊണ്ട് വെള്ളിയാഴ്ചത്തെ ക്ലാസ് ഈ മാസം കൂടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ മാസത്തിനിടയ്ക്ക് നമ്മൾ ഈ സെമസ്റ്റർ കംപ്ലീറ്റ് ചെയ്യും. പിന്നെ പരീക്ഷ വരും, പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ വാട്സപ്പ് ക്ലാസ് റിവിഷൻ കുറേ സംഗതികളൊക്കെ ഉണ്ടാകേണ്ടി വരും. വെറുതെ റിവിഷൻ നടത്താതെ പരീക്ഷ നടത്തിയിട്ട് വരുള്ളതെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ 28-ൽ നമുക്ക് പഠിക്കേണ്ടത് ദുർബലാക്ഷരങ്ങൾ അവസാനം വന്ന ക്രിയകളാണ്. ഓക്കെ, നമുക്ക് നോക്കാം.
അപ്പോ ആ സഫ്ഹത്തോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? അസ്സഫ്ഹത്തു റാബിഅ അർറാബിഅത്തു വതിസ്ഊൻ ബഅദൽ മിഅ. അപ്പൊ 94-ാമത്തെ 194-ാമത്തെ പേജ് എന്ന് പറയുമ്പോൾ നമുക്ക് മിയ ആദ്യം പറയാൻ പറ്റില്ല. അസ്സഫ്ഹത്തു റാബിഅ വതിസ്ഊൻ ബഅദൽ മിഅ. ഓക്കെ, ഫൈവ് 94. ഇബ്രാഹിം ലാ തജ്രി യാ മുഹമ്മദ് തആല ഹുന. അപ്പോ ലാ തജ്രി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഓടരുത് യാ മുഹമ്മദ്, മുഹമ്മദ് ഓടല്ലേ. തആല ഹുന, ഇവിടെ വാ. മാതാ ബിയമീനിക്ക, ഇതെന്താ നിന്റെ വലങ്കയ്യിൽ? മാതാ ബിയമീനിക്ക, ഇതേ ചോദ്യം ഖുർആനിൽ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അറുനി മാത മൂസ നബി അലൈഹി ഇസ്ലാമിയുടെ നിന്റെ കയ്യിലുള്ള എന്താണെന്ന് ചോദിച്ചില്ലേ? അപ്പോൾ അതുണ്ട് അവിടെ. അപ്പോൾ മാ ഹദ ബി യമീനിക്ക, ഇവിടെ ഈനാണ് വന്നിരിക്കുന്നത്. മാ ഹദ ബി യമീനിക്ക, ഇതാ നിന്റെ കയ്യിലെന്താ? അരിനി അരിനി. അപ്പോൾ എന്താ അരിനി എന്ന് പറഞ്ഞാൽ അറ അറ കാണിച്ചു, അറ കാണിച്ചു, അതിൻ്റെ കൽപ്പനയാണ് അരി. അതിലെ ബഹുവചനമുണ്ട്, അരി എന്ന ഏകവചനമാണെങ്കിൽ അതിൻ്റെ ബഹുവചനം എന്തായിരിക്കും? അറു. പിന്നെ അതിൻ്റെ കൂടെ നീ ചേർത്താൽ എന്ത് വായിക്കും? അരിനി അറുനി. അറുനി വായിച്ചിട്ടുണ്ടോ ഖുർആനിൽ? ആ, ഇനിയെങ്കിലും നമ്മൾ ഖുർആൻ ആശയം മനസ്സിലാക്കി ഒരു പ്രാവശ്യം നന്നായിട്ട് വായിക്കുക. ആശയം മനസ്സിലാക്കി ഖുർആൻ ഒരു പ്രാവശ്യം നന്നായിട്ട് വായിച്ചാൽ നമുക്ക് ഈ വാക്കുകളൊക്കെ ഓർമ്മയാണ്. അറൂനി മാദാ ഖലഖല്ലദീന മിൻ ദൂനിഹി, ഇതാണ് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ്. അദാ ഖൽഖുല്ലാഹി അറൂനി മാദാ ഖലഖല്ലദീന മിൻ ദൂനിഹി, അവനെ കൂടാതെയുള്ളവർ സൃഷ്ടിച്ചത് എന്താണെന്ന് എനിക്ക് നമുക്ക് എനിക്ക് കാണിച്ചു തരൂ, നിങ്ങളെനിക്ക് കാണിച്ചു തരൂ. ഇപ്പോൾ അപ്പോൾ അറാ എന്ന ദീർഘമുള്ള വാക്കാണ്, അറാ കാണിച്ചു. ഇപ്പോൾ കൽപ്പനയായപ്പോൾ എന്തായി? അതിൻ്റെ അവസാന ദുർബലാക്ഷരം പോയി അരി എന്ന് വന്നു. പിന്നെ അതിൻ്റെ കൂടെ ഒബ്ജക്റ്റ് ചേർത്തു, കർമ്മം. അരി നീ കർമ്മം ചേർത്തിട്ട് കർമ്മ യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ? യാ ഉൽ മുത്തക്കല്ലിമാണ് കർമ്മം കേട്ടോ. ഒബ്ജക്റ്റ് സംസാരിക്കുന്നയാളുടെ യാ ആണ്, യാ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നൂന് സേഫ്റ്റിക്ക് വേണ്ടി ചേർത്തതാണ് കേട്ടോ. അപ്പം ക്രിയയുടെ ശേഷം ഒബ്ജക്റ്റ് ചേർക്കുന്ന യാ ഉൽ മുത്തക്കല്ലിം സംസാരിക്കുന്നയാളുടെ യാ കർമ്മമായി ചേർക്കുമ്പോൾ, ക്രിയയുടെ ശേഷം ക്രിയയുടെ അവസാനത്തിൽ സംസാരിക്കുന്നയാളുടെ യാ കർമ്മമായി ചേർക്കുമ്പോൾ സുരക്ഷിതത്വത്തിന് വേണ്ടി ഒരു ഒരു നൂന് കസ്ര കൊടുത്ത് ചേർക്കും. അതിന് വേറെ സ്ഥാനമൊന്നുമില്ല, അത് സുരക്ഷിതത്വത്തിന് വേണ്ടിയുള്ള നൂൻ എന്നാണ് പറയുന്നത്. നൂനുൽ വിക്കായത്വം, അന്നൂനുൽ വിക്കായത്വം എന്നാണ് അറബിയിൽ അതിൻ്റെ പേര്. അറബി പഠിച്ചേക്കല്ല നമുക്ക് ആവശ്യം, നമുക്ക് കാര്യം മനസ്സിലാവണം. ഓക്കെ, അപ്പോൾ അരിനി എന്നെ കാണിച്ചു തരൂ, എനിക്ക് കാണിച്ചു തരൂ. എന്താ നിൻ്റെ കയ്യിലുള്ളത് കാണിക്ക്? ഇർമി ഹാദ കേട്ടോ ലക്മാൻ സാഹിബ്, ഇർമി ഹാദ മുമ്പത്തേനുള്ള എൻ്റെ ഭാഗമാണ്. ഇർമി ഹാദ, ഇത് എറിഞ്ഞു കളയൂ. അപ്പോൾ റമാ എർമി, റമാ എർമി എന്നതാണ് ക്രിയ. അതിൻ്റെ കൽപ്പന എന്തായി? ഇർമി അവസാനത്തെ അക്ഷരമായ യാ പോയി റമാ എർമിയിൽ. അതാ യഹദി പോലെ, അതാ യഹദി, യഹദി റമാ എർമി, ഇർമി. അപ്പം നിങ്ങൾ ഈ കിട്ടിയ ക്രിയയെ എന്ത് ചെയ്യണം?
കാറ്റഗറൈസ് ഇനം തിരിച്ച് നമ്മൾ പഠിച്ച ടൈറ്റിൽ എഴുതി വെക്കണം. ഹദാ യഹ്ദിയാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്, ഇതേ ക്രിയ. അപ്പോൾ ഹദാ യഹ്ദിയുടെ ടൈറ്റിൽ എന്ത് ചെയ്യണം? ഈ ക്രിയ ഒരു നോട്ട്ബുക്കിൻ്റെ ഒരു ഭാഗത്ത് ആ ഇനം മാത്രം എടുത്തെഴുതുക. ഇനി രണ്ടോ മൂന്നോ വാക്കുകളെ ഉള്ളെങ്കിൽ പോലും അത് നിങ്ങൾ ആ രീതിയിൽ എഴുത്തെടുത്തെഴുതുക. ഞാൻ പറയുന്ന പോലെ പഠിച്ചാൽ നിങ്ങൾക്ക് ആജീവനാന്തം, അല്ല അതിനുശേഷവും അതിൻ്റെ ഫലം കിട്ടും. അതിനുശേഷം എങ്ങനെ ഫലം കിട്ടുക? ഒന്ന് നമ്മുടെ നെക്സ്റ്റ് തലമുറ ഇതിനടുത്ത് നോക്കും, അപ്പ പഠിച്ചത് എന്താണ്, ഉമ്മ പഠിച്ചത് എന്താണ്, അവരും അതനുസരിച്ച് അതാകാൻ നോക്കും. അതല്ല, അതോടൊപ്പം തന്നെ നമുക്ക് ഇതിൻ്റെ ഫലം പരലോകത്തിൽ ലഭിക്കും. അവരാരെങ്കിലും നോക്കി അതിൻ്റെ ഫലവും കിട്ടും, നമ്മൾ പഠിച്ചതിൻ്റെ ഫലം നമുക്ക് തന്നെ പരലോകത്തും കിട്ടും. ഓക്കെ, ഇറുമി ഹാദാ, ഇതിനെ എറിഞ്ഞു കളയൂ. അതാ തുറാബുൻ, ഇതെന്താണ്? ഇത് മണ്ണാണ്, അഴുക്കാണ്. ഇത് മണ്ണ് വരേണ്ടതാണ് എന്ന അർത്ഥത്തിലാണ്. അതാ തുറാബിൻ, ഇത് മണ്ണാണല്ലോ, അതാ തുറാബിൻ, ഇത് എറിഞ്ഞു കളയൂ. യദ്ഖുലു മഹ്മൂദുൻ, മഹ്മൂദ് പ്രവേശിക്കുന്നു. മഹ്മൂദ്, സലാം അലൈക്കും ഇബ്രാഹിം. വാലൈക്കും സലാം. ജിഅ്തൽ യൗമ മുതഅഖിറൻ യാ മഹ്മൂദ്. ജിഅ്തൽ യൗമ അൽയൗമ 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 ഖുർആനിൽ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. അവിടേക്ക് എന്താണ്, അൽയൗമ എന്ന രീതിയിലാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും. അപ്പോൾ യോമൻ അവിടെ ഫത്ത കൊടുത്തിരിക്കുന്നത് അത് എന്താണ്, സമയമായതുകൊണ്ട്, സമയമായതുകൊണ്ട്, അല്ലെങ്കിൽ സമയ സന്ദർഭം പറയാനുള്ളതായതുകൊണ്ട് അതിന് എന്ത് ചെയ്യും, അത് ഫത്ത കൊടുത്താണ് പറയാം. യൗമ മൂത്ത അഖിറൻ, മുത്ത അഖിർ എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ പഠിച്ച ഏത് പാറ്റേണിൻ്റെ ഒന്നാമത്തെ രൂപമാക്കി മാറ്റാൻ പറ്റും? ആ തദക്കരാകുമ്പം മുത്ത അഖിർ എന്ന് പറയും. തഅഖ്ഖറ ലേറ്റ്, പിന്തി, ലേറ്റായി അല്ലെങ്കിൽ പിന്തി, വൈകി. തഅഖ്ഖറ വൈകി. അപ്പോൾ അതിൻ്റെ കർത്താവിൻ്റെ രൂപമാണ് മുത്ത അഖിറുൻ, മുത്തദക്കിറുൻ. ഇതിലാണ് നമ്മൾ ആ പാറ്റേൺ പഠിക്കുന്നത് കേട്ടോ. ആ പാറ്റേൺ നമ്മളെങ്ങനെ ബൈഹാർട്ട് ആക്കുന്നത് അതിനു വേണ്ടിയാണ്. മുത്ത അഖിറൻ, നീ വൈകിയാണല്ലോ വന്നത് യാ മഹ്മൂദു. ഫമസ്സബബു സബബുൻ, കാരണം. സബബുൻ, കാരണം. സാധാരണ സംസാരത്തിൽ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് സബബ്, കാരണം. വാട്ട് ഈസ് ദ റീസൺ, റീസൺ എപ്പോഴും ചോദിക്കും. സബബ്, കാരണം. ദെൻ മാ അസബബ്, വാട്ട് ഈസ് ദ റീസൺ. സോ വാട്ട് ഈസ് ദ റീസൺ, അതെന്താ കാര്യം? മഹ്മൂദ് ശകൗത്തുൽ യൗമ അഹദ സുമലായി ഇലൽ മുദീരി. ഇലൽ മുദീരി ശകൗത്തുൽ യൗമ, ഇന്ന് എന്ത് ചെയ്തു? ഞാൻ കംപ്ലൈൻ്റ് ചെയ്തു. ഷെക്ക, ആ ഷെക്ക യെഷ്കു, പരാതി പറഞ്ഞു, ആവരാതി ബോധിപ്പിച്ചു. ഈ ആവരാതി ബോധിപ്പിക്കുക എന്ന സംഭവം യഥാർത്ഥം നമ്മൾ റബ്ബ് എന്നൊക്കെ പറയുമല്ലോ. റബ്ബെന്ന് പറഞ്ഞാൽ എന്താ? യശാർത്ഥാവും. പക്ഷെ അത് പിന്നീട് വന്നിട്ട് കോമൺ യൂസേജിൽ വന്നിട്ട് റബ്ബുൽ ബൈത്ത് എന്ന് പറയും. റബ്ബുൽ ബൈത്ത് എന്ന് പറഞ്ഞാൽ വീട്ടിലെ രക്ഷകർത്താവ്, റബ്ബുൽ ഉസ്ര, വിഗ്രഹനാഥൻ എന്നൊക്കെ അർത്ഥത്തിൽ പറയും. യഥാർത്ഥത്തിൽ റബ്ബ് എന്താണ്? റബ്ബ് അല്ലാഹുവിൻ്റെ വിശേഷണമാണ്. അതേപോലെ ഷക്കൗത്തു എന്ന് പറഞ്ഞ വാക്ക് നമ്മൾ നോക്കിയാൽ ഖുർആനിൽ അള്ളാഹുമായി ബന്ധപ്പെടുത്തി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അള്ളാഹുമായി ബന്ധപ്പെടുത്തി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് നമ്മൾ വിശ്വാസപരമായി മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു സംഗതിയാണ്. കാരണം ഒരു പദ്യത്തിൽ കാണാം, ഇർത്തക്കബത്തു ആലുൽ ഖത ഗൈർ ആശിരിൻ വഅദദ് ലക്ക അഷ്കു. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഇല്ല. ഖുർആനിൽ ഇന്നമാ അഷ്കു ബസ്സി വഹുസ്നി ഇലല്ലാഹ് എന്നല്ലേ? ആ അപ്പോൾ എന്താണ് ഞാൻ ആവലാതി പറയുന്നത്? ആരോടാണ്? അള്ളാഹുവിനോട് മാത്രമാണ്. ഇന്നമാ
രണ്ടാമത് ഒരു അഷ്കു വന്നിരിക്കുന്നത് സൂറത്തുൽ മുജാദല قد سمع الله قال قول التي تجادلك في زوجها فتشتكي أولا اشتكى أنا وكان ونريد وتشتكي إلى الله أول أولا دي بودي بيكنو أرول الله يقول فرادي برينا أرول أنا دار بولي رسول الله يقول أنا صلى الله عليه وسلم رسول الله يقول أنا ആവലാതി ബോധിപ്പിക്കുന്നതിനെ കുറിച്ച് ഖുർആൻ എന്താ പറഞ്ഞത്? അള്ളാഹയോട് പരാതി പറയുന്നു എന്നാണ് പറഞ്ഞത്. തഷ്തക്കി ഇലല്ലാഹി എന്നാ പറഞ്ഞത്. അപ്പൊ ആവലാതി ബോധിപ്പിക്കേണ്ടത് യഥാർത്ഥത്തിൽ ആരോടാണ്? അള്ളാഹയോടാണ്. പക്ഷെ ഇതുപോലെ സന്ദർഭങ്ങളിൽ ഷക്കൗത്തു കംപ്ലൈന്റ് ചെയ്തു എന്ന അർത്ഥത്തിലൊക്കെ കോമൺ യൂസേജിൽ ഉപയോഗിക്കുന്നത്. മറ്റത് ഞാൻ പറയാൻ കാരണം, അള്ളയോടല്ലാതെ വേറെ ആരോടും എന്ത് ചെയ്യാൻ പാടില്ല, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി പരാതി പറയാൻ പാടില്ല, അവലാതി ബോധിപ്പിക്കാൻ പാടില്ല. അതായത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ നമുക്ക് എന്ത് ചെയ്യാം, കോടതിയോടോ അല്ലെങ്കിൽ സൂപ്പർവൈസറോടോ അല്ലെങ്കിൽ ഹെഡ് മാസ്റ്ററോടോ അല്ലെങ്കിൽ പോലീസുകാരോടോ എന്ത് ചെയ്യാം, നമുക്ക് എന്ത് ചെയ്യാം, പരാതി പറയാം. അവരെന്താണ് ഉത്തരവാദിത്തപ്പെട്ടവരാണ് എന്നർത്ഥത്തിൽ. അതല്ലാത്ത കാണാത്ത ഒരാളോട്, മരിച്ചുപോയ ഒരാളോട് അല്ലെങ്കിൽ എന്തെങ്കിലും സാങ്കല്പികമായ ഒരു വസ്തുവിനോട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല. കാണാത്ത ഭൗതികമായി കഴിവില്ലാത്ത ഒരാളോട് ആവലാതി ബോധിപ്പിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് പദ്യകർത്താവ് പറഞ്ഞ ലക്ക അഷ്കു ഫിഹിയ സയ്യിദിയ ഖൈറൻ നബി എന്ന് പറഞ്ഞിടത്ത് വിശ്വാസപരമായി തെറ്റുണ്ട് എന്ന് പറയുന്നത്. നിങ്ങൾ ആ ബൈത്ത് കേട്ടിട്ടുണ്ടോ? പദ്യം കേട്ടിട്ടില്ല. അത് തന്നെ, അത് തന്നെ, അതെ അല്ലേ. അപ്പൊ അത് തെറ്റാണ് എന്ന് വിശ്വാസപരമായും തെറ്റായ ഒരു പദ്യമാണ്. പദ്യങ്ങൾ വ്യക്തികളെ പുകഴ്ത്താനായാലും അതൊരു പ്രശംസ എന്ന നിലയ്ക്ക് നമുക്ക് പറയാം. നമ്മളിപ്പം പല വ്യക്തികളെയും പ്രശംസിച്ചുകൊണ്ട് പദ്യങ്ങൾ രചിക്കാറുണ്ട്. അതുപോലെ റസൂലുള്ളാഹിയെ പ്രശംസിച്ചുകൊണ്ട് പദ്യങ്ങൾ രചിക്കാം. പക്ഷെ അതെന്താ പാടില്ല, അത് വിശ്വാസപരമായ ഒരു സംഗതി അതിനുണ്ടാകാൻ പാടില്ല. നമ്മൾ പൊതുവെടുത്തിട്ട് ആരാധനാപരമായി അത് പാരായണം ചെയ്യണം, അത് പാരായണം ചെയ്താൽ പുണ്യം കിട്ടും എന്ന നിലയ്ക്ക് പദ്യം പാടാൻ പാടില്ല. മാത്രമല്ല വിശ്വാസപരമായി തെറ്റുള്ളതാണെങ്കിൽ അത് വേറെ ഒരു വിഷയത്തിലേക്ക് പോവുകയാണ്. ശരി, ഷക്കൗത്തുൽ യോമ അഹദ സുമലായി, അഹദ സുമലായി, ഞാൻ എന്ത് ചെയ്തു, പരാതി പറഞ്ഞു. അഹദ സുമലായി, എൻ്റെ ഒരു ക്ലാസ്മേറ്റിനെ സംബന്ധിച്ച്, ഇലൽ മുദീരി, മുദീറിൻ്റെ അടുക്കൽ, ഹെഡ് മാസ്റ്ററിൻ്റെ അടുക്കൽ. فطلبنا إلى مكتبه، فطلبنا إلى مكتبه. ഞങ്ങൾ എന്ത് ചെയ്തു, അദ്ദേഹത്തിൻ്റെ ഓഫീസ് ഓഫീസിലേക്ക് വിളിക്കപ്പെട്ടു. കേട്ടോ, തലബിന അല്ല, തലബന. വായിച്ചു തെറ്റി വേറെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. തൊല, ഇവിടെ തൊലബിന എന്നാണ് എഴുതിയിട്ടുള്ളത് അല്ലേ. ഇവിടെ പുസ്തകത്തിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന പുസ്തകത്തിൽ തൊലബിന എന്നാണുള്ളത്. ടെക്സ്റ്റിൽ എന്താ ഉള്ളത്? തൊലബ ന അല്ല, എന്നുള്ള പുസ്തകത്തിൽ നോക്ക്. തൊലബ ന തൊലബിനായും തൊലബനായും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായ? തൊലബ അദ്ദേഹം എന്ത് ചെയ്തു, ആവശ്യപ്പെട്ടു. തൊലബ ആവശ്യപ്പെട്ടു, അർത്ഥിച്ചു, റിക്വസ്റ്റ് ചെയ്തു. താലിബ് അർത്ഥിക്കുന്നവൻ. എന്താ അർത്ഥിക്കുന്നവൻ? വിദ്യാർത്ഥി, ആ വിദ്യ അർത്ഥിക്കുന്നവൻ, വിദ്യയെ യാചിക്കുന്നവൻ. അപ്പൊ തൊലബ ന, തൊലബ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആവശ്യപ്പെട്ടു അല്ലെങ്കിൽ റിക്വസ്റ്റ് ചെയ്തു. ഞങ്ങളോട് അല്ലെങ്കിൽ ഞങ്ങളെ അദ്ദേഹം വിളിച്ചു.
طلب. اوكي، طلب عاوزين. مقدم الطلب انورين. طيب ابيش هذه الانسيشن اوسان اردم. مقدم الطلب application submit ചെയ്യുന്ന ആൾ എന്ന പേര് എഴുതിയിട്ടാണ് ഒപ്പിടുന്നത്. മുഖദ്യമ തലബ്. വേറെയും ഉപചാര വാക്കുകളുണ്ട്, യു ആർ സിൻസിയർലി അതുപോലുള്ള വാക്കുകളൊക്കെ അറബിയിൽ വരുന്നുണ്ട്, പക്ഷേ ഇങ്ങനെയും എഴുതാറുണ്ട് സാധാരണക്കാർ. മുഖദ്യമ തലബ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന ആൾ പേര് എഴുതിയിട്ട് ഒപ്പിടും. അപ്പോൾ തലബ ന അവിടെ ആരെങ്കിലും പുസ്തകത്തിൽ ബാലം മോളിൽ സുക്കൂൻ ഉണ്ടെങ്കിൽ അത് തെറ്റാണ്. ബാലം മോളിൽ എന്ത് വേണം? ഫത്ഹ വേണം. അപ്പൊ തൊലബിന എന്ന് പറഞ്ഞത് തൊലബ അവൻ വിളിച്ചു, തൊലബു അവർ വിളിച്ചു, തൊലബിത്ത നീ വിളിച്ചു, തൊലബിത്തു ഞാൻ വിളിച്ചു, തൊലബിന ഞങ്ങൾ വിളിച്ചു എന്നാണ്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ എന്താണ് കർമ്മമായിട്ടാണ് വരുന്നത്. തൊലബ ഹു അവൻ അവനെ വിളിച്ചു, തൊലബഹും അവൻ അവരെ വിളിച്ചു, തൊലബക്ക അവൻ നിന്നെ വിളിച്ചു, തൊലബക്കും അവൻ നിങ്ങളെ അവൻ നിങ്ങളെ വിളിച്ചു, തൊലബ നീ അവൻ ഞങ്ങളെ വിളിച്ചു, തൊലബ ന തൊലബനി അവൻ എന്നെ വിളിച്ചു, തൊലബന അവൻ ഞങ്ങളെ വിളിച്ചു. ക്ലിയറായോ? ഞങ്ങൾ ഞാൻ പരാതിപ്പെട്ടപ്പോൾ ഞങ്ങൾ രണ്ടുപേരെയും അദ്ദേഹം വിളിച്ചു, ആര്യ പ്രിൻസിപ്പൽ വിളിച്ചു, ഇല മക്തബിഹി അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക്, ലി തഹക്കീഖ് എന്ന് പറഞ്ഞാൽ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി കേട്ടോ, വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടി. തഹക്കീഖ് ഇൻവെസ്റ്റിഗേഷൻ എന്നൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം. അതായത് തഹക്കീഖ് എന്ന് പറഞ്ഞാൽ രണ്ട് സംഗതികൾ അല്ലെ, ഒരു ഒരു പരാതി വന്നു അതിനെ നിജസ്ഥിതി ഉറപ്പുവരുത്തുക എന്നാണ് തഹക്കീഖിൻ്റെ അർത്ഥം. അതേപോലെ നമ്മളിപ്പം സ്റ്റോക്ക് രജിസ്റ്റർ ചെക്ക് ചെയ്യുന്നു. അപ്പോൾ രജിസ്റ്ററിൽ അല്ലെങ്കിൽ സ്റ്റോക്ക് ചെക്ക് ചെയ്യുന്നു. അപ്പോൾ സ്റ്റോക്ക് രജിസ്റ്ററിലുമുണ്ട്, ഫിസിക്കലിയുമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? ക്രോസ് ചെക്ക് ചെയ്യും. അതിന് തഹക്കീഖ് എന്ന് പറയും. രജിസ്റ്ററിലുള്ളത് തന്നെയാണോ ഫിസിക്കലി ഉള്ളത് എന്ന് ഉറപ്പുവരുത്തുന്നത്. അതിനാണ് ഇവിടെ ഇംഗ്ലീഷിൽ മീനിങ് കൊടുത്തിരിക്കുന്നത് ഇൻവെസ്റ്റിഗേഷൻ എന്നാണ്. അന്വേഷണത്തിന് വേണ്ടി ഞങ്ങളെ വിളിപ്പിച്ചു. ഇബ്രാഹിം ലിമ ഷക്കൗത്ത ഹു, ലിമ ഷക്കൗത്ത ഹു, നീ എന്തിനാണ് അവനക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തത്? ഷക്കൗത്ത ഹു, അവനെപ്പറ്റി നീ എന്താണ് എന്തിനാണ് പരാതി പറഞ്ഞത്? മഹമ്മൂദ് ലി അന്നഹു, ലി അന്നഹു എന്ന് പറഞ്ഞാൽ ബിക്കോസ്, ഹി ലി അന്ന എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടെന്നാൽ, ലി അന്ന, ലി അന്നയുടെ കൂടെ ആ കാരണം പറയുന്നിടത്ത് ഒരു ലമീർ കൂടെ ഉണ്ടാവും പലപ്പോഴും. ഒന്നുകിൽ ലമീർ ഉണ്ടാവും അല്ലെങ്കിൽ നൗണുണ്ടാകാം. അപ്പോൾ അത് സ്ത്രീലിംഗമാണെങ്കിൽ ലി അന്നഹ എന്ന് പറയും. ഇവിടെ എന്താണ്, ആരെക്കുറിച്ചാണ്? അഹദ സുമലായി. അപ്പോൾ അഹദാണ്, അതെന്താണ്? പുല്ലിംഗമാണ്. യഹദ ആകുമ്പോഴാണ് സ്ത്രീലിംഗമാകുന്നത്. അപ്പോൾ അഹദ് ഒരാൾ ആയതുകൊണ്ട് ലി അന്ന ഹു എന്തെന്നാൽ അവൻ. അത് അവളായിരുന്നെങ്കിൽ ലി അന്ന ഹ എന്ന് പറയുമായിരുന്നു. അത് ബഹുവചനമായിരുന്നെങ്കിൽ ലി അന്ന ഹും എന്ന് പറയുമായിരുന്നു. ക്ലിയറായോ? ക്ലിയർ? ആ അപ്പോൾ എന്തുകൊണ്ടെന്നാൽ അവൻ ദാഇമൻ, ദാഇമൻ മുമ്പ് പഠിച്ചിട്ടുണ്ടോ? കൃത്യമായിട്ട് ദാഇമൻ ഓൾവേസ്, ഓൾവേസ്, ആ ഓൾവേസ് ദാഇമൻ, ദാഇമൻ ഖുർആനിലുണ്ടോ? മാധും തു ഹയ്യ ദാമ ഏതും, അതെ മാദാമ എന്ന വാക്കാണ്. ഓക്കെ, ദാഇമൻ എപ്പോഴും യഅഖുദു കുതുബി എടുക്കുന്നു, കുതുബി എൻ്റെ പുസ്തകങ്ങൾ, എൻ്റെ പുസ്തകങ്ങൾ അവൻ എടുക്കും. വ ദഫാതിരി എൻ്റെ നോട്ട്ബുക്കുകൾ എടുക്കും, ദഫാതിരി എൻ്റെ നോട്ട്ബുക്കുകൾ. വ യത്വി, യത്വി എന്ന് പറഞ്ഞാൽ എന്താ? ചുരുട്ടും.
അവൻ പേപ്പർ എടുത്തിട്ട് അല്ല നോട്ട്ബുക്ക് എടുത്തിട്ട് എന്ത് ചെയ്യും? അതിലെ പേപ്പറുകൾ ഇങ്ങനെ ചുരുട്ടും. ആ മടക്കുകയല്ല, ചുരുട്ടുക. യത്വി, യത്വിയിലെ രൂപഭേദങ്ങൾ ഖുർആനിലുണ്ട്. യൗമ നത്വി സമാഅ കത്തയ്യി സിജിലിനിൽ കുത്തുബ്. പുസ്തകത്തിൻ്റെ പേപ്പർ ചുരുട്ടുന്നത് പോലെ ആകാശത്തെ നാം ചുരുട്ടുന്ന ദിവസം. വായിച്ചിട്ടുണ്ട് ആരെങ്കിലും? ഞാൻ എന്തായാലും അത് ഹിഫ്ളാക്കിയതല്ല, എൻ്റെ മനസ്സിൽ വന്ന വാക്കാണ്. എന്തായിരുന്നാലും വയത്തവി അവൻ ചുരുട്ടും, ഔറാക്കഹ അതിൻ്റെ പേപ്പറുകൾ, പേപ്പറുകളൊക്കെ എന്ത് ചെയ്യും? അവൻ ചുരുട്ടും. തവായത്തവി ആ ഇവിടെ ഫോൾഡ് എന്നാണ് എഴുതിയിരിക്കുന്നത്, മടക്ക് അന്നും വരാതിരിക്കും. ഓക്കെ, അതിൻ്റെ പേപ്പർ മടക്കും അല്ലെങ്കിൽ ചുരുട്ടും. ഇബ്രാഹിം, ഔറാക്ക് അറിയാമല്ലോ, ഔറാക്ക് വറക്കും ഔറാക്കും നമ്മൾ മുമ്പ് പഠിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ഒന്നാമത്തെ രണ്ടാമത്തെ പാഠത്തിൽ അത് ഏകവചനം പഠിച്ചിട്ടുണ്ട്, ബഹുവചനം വേറെ എവിടെ പഠിച്ചിട്ടുണ്ട്? ഇവിടെ കൊടുത്തിട്ടില്ല. ഔറാക്കഹ അതിൻ്റെ പേപ്പറുകൾ അവൻ മടക്കും അല്ലെങ്കിൽ ചുരുട്ടും. ഇബ്രാഹിം, മാ ഹാദിഹിൽ ഹലാവ അല്ലത്തി മഅക, മാ ഹാദിഹി, ഹാദിഹിൽ ഹലാവ. ഇപ്പം മുമ്പ് നമ്മൾ പറഞ്ഞായിരുന്നു മാ ഹാദിഹി എന്ന് ചോദിക്കുന്നതും മാ ഹാദിഹിൽ ഹലാവ എന്ന് ചോദിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. മാ ഹാദിഹി എന്ന് ചോദിച്ചാൽ ഇതെന്താണ്? മഹാദിഹി എന്ന് ചോദിച്ചാൽ ഇത് എന്താണ്? അതേസമയം മഹാദിഹിൽ ഹലാവത്തു എന്ന് ചോദിച്ചാൽ ഈ സ്വീറ്റ്സ്, ഹലാവ എന്ന് പറഞ്ഞാൽ സ്വീറ്റ്സ്, മലയാളത്തിലെ അലുവ, അലുവേദന പണ്ടുണ്ടായിരുന്നു, പിന്നീടാണ് അതിനെന്ത് ചെയ്തത്? ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര ഉരുക്കി കട്ടയാക്കിയിട്ട് മിഠായി ആക്കിയത്. അപ്പം നമ്മൾ അതിനെന്ത് ചെയ്തു? മിഠായി എന്നും മറ്റതിനെ അലുവ എന്നും പറയാൻ തുടങ്ങി. എന്തായാലും ഹലാവ എന്ന് പറഞ്ഞാൽ സ്വീറ്റ്സ്, ഹലാവ. മാ ഹാദിഹിൽ ഹലാവ, ഈ സ്വീറ്റ്സ് എന്താണ്? അല്ലത്തി മഅക, വിച്ച്, അല്ലത്തി ദാറ്റ് ഓർ വിച്ച്, മഅക വിത്ത് യു, നിന്നോടൊപ്പമുള്ള ഈ സ്വീറ്റ്സ് എന്താ? ആ ഹദീയത്തുൻ ഹാദിഹി, ഹദീയത്തുൻ, ഹദീയത്ത് എന്താ? ഗിഫ്റ്റ്, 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 ഹദീയത്തുൻ. ഖുർആനിലെ ഹദീയത്ത് വായിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ? ഹദീയ, ഹദീയ കിട്ടിയിട്ടുണ്ടോ ഖുർആനിൽ നിങ്ങൾക്ക്? ഹദിയ നൽകി ആർക്ക്? ആരാർക്ക് നൽകി ഹദിയ? അപ്പം മനസ്സിലാവുന്നില്ലേ നമ്മൾ പറയുന്നത്? ഖുർആൻ അർത്ഥം മനസ്സിലാക്കി വായിച്ചാൽ ഭയങ്കര എൻജോയ്മെൻറ്റാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത് കൊണ്ടുണ്ടാകുന്ന മനസ്സിനൊരു കുളിർമയുണ്ടാകും നമുക്ക്. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഖുർആനിൽ വന്നിട്ടുണ്ടോ? ഹദിയയെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടോ? ബൽ അന്തും ബി ഹദീയത്തിക്കും തഫ്രഹൂൻ, നിങ്ങൾ കുറച്ച് ഹദിയൊക്കെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ അഹങ്കരിക്കുകയാണോ എന്ന് ചോദിച്ചു. ആര്? സുലൈമാൻ നബി. അപ്പോൾ ആരായിരിക്കും ഹദിയ കൊടുത്തു വിട്ടത്? ബിൽക്കീസ് രാജ്ഞി. അത് തന്നെ, ബിൽക്കീസ് രാജ്ഞിക്ക് കത്ത് കിട്ടി നിങ്ങൾ നിങ്ങൾ മുസ്ലിം ആയിക്കോളി എന്ന്. തൂനി, നിങ്ങൾ എൻ്റെ അടുക്കൽ മുസ്ലിമായി വന്നോളി എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ബിൽക്കീസ് രാജ്ഞി എന്ത് ചെയ്ത്? ഗിഫ്റ്റുമായിട്ട് വിട്ട്.
വലിയ ചക്രവർത്തി ആയിരിക്കും ഗിഫ്റ്റ് കൊടുത്ത് അയക്കാം, കുറച്ചൊക്കെ സമാധാനത്തിൽ ആകുമെന്ന് വിചാരിച്ചു. അപ്പം ഗിഫ്റ്റുമായിട്ട് ആൾ വന്നപ്പോഴാണ് ബല്ലന്തും ബി ഹദിയത്തിക്കും തഫ്രഹൂൻ വല്ലാത്തി അന്നേക്കും എന്താ പറഞ്ഞത്, നമ്മളങ്ങോട്ട് വരുന്നുണ്ട്, വളരെ നമ്മളങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അതുല്യമായ സൈന്യവുമായി ഞങ്ങളിതാ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഹദിയയെക്കുറിച്ച് ഖുർആനിലുണ്ട്. അപ്പോൾ നമ്മളത് വായിക്കുമ്പോഴത്തേക്ക് ഈ വാക്ക് കുമ്മിലേക്ക് ചേർത്ത് പറയുമ്പോഴത്തേക്ക് എന്തായി, ഹദിയത്തിൻ്റെ താ മാറിയിട്ട് ക്ലോസ്ഡ് താ മാറിയിട്ട് ഓപ്പൺ താ ആക്കിയാണ് കുമ്മിലേക്ക് ചേർത്ത് പറയുന്നത്. അപ്പോൾ ക്ലോസ്ഡ് താ വന്നാൽ അതിൻ്റെ കൂടെ മറ്റെന്തെങ്കിലും ചേർത്ത് വരുന്നാൽ, അതായത് സർവനാമം ചേർന്ന് വരുമല്ലോ, റബ്ബുഹു റബ്ബുഹും പോലെ, അങ്ങനെയുള്ള സന്ദർഭത്തിൽ എന്താവും, അത് ക്ലോസ്ഡ് താ ഓപ്പൺ താ ആവും. ആ ഹദിയത്തിൻ ഹാദിഹി ആം ഇഷ്ടറൈത്തഹ, അം ഇഷ്ടറൈത്തഹ, അവിടെ ഇഷ്ടറയിലെ ഈ അലിഫിൻ്റെ മുകളിൽ അടയാളിട്ടുണ്ട് ഹംസത്തിൽ വസിലാണെന്ന് കാണിക്കാൻ വേണ്ടി. അപ്പം എങ്ങനെ ചേർത്ത് വായിക്കും, ഇഷ്ടറയുടെ ഈ ഇല്ലാതെ എങ്ങനെ, ആ അമിഷ്ടറൈത്തഹ, അമിർതാബു എന്ന് ഖുർആനിൽ വന്നിട്ടുണ്ട്. അമിർതാബു, അപ്പം അമ്മന് കെസർ കൊടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, സുക്കുൻ മാറ്റുന്നത്. അമ്മന് കെസർ കൊടുത്താണ് സുക്കുൻ മാറ്റുന്നത്. മിന്നിന് ഫത്തഹ കൊടുത്താണ് സുക്കുൻ മാറ്റുന്നത്. മന്നിന് കെസർ കൊടുത്തിട്ടാണ് സുക്കുൻ മാറ്റുന്നത്. ഓക്കെ, അമിഷ്തറൈത്തഹ, ആ ഹദിയത്തിൻ ഹാദിഹി, ഇത് ഗിഫ്റ്റ് കിട്ടിയതാണോ, അമിഷ്തറൈത്തഹ, അല്ലെങ്കിൽ നീ അതിന് വിലയ്ക്ക് വാങ്ങിയതാണോ. അപ്പോൾ ഇവിടെ എന്ത് എന്താ എന്ന് വെച്ചാൽ, നമ്മൾ കുറേ വാക്ക് ഇങ്ങനെ വായിച്ചു പോയി. ഇവിടെ ദുർബലാക്ഷം വന്നു ഇത്ത യോ മൂത്ത അഹ്റൻ ജാ മഹമ്മദ് പറഞ്ഞ സബബു ഷക്കൗത്തു. അപ്പോൾ ഷക്ക എന്നതിൻ്റെ ക്രിയാരൂപം മാറി വരുമ്പോൾ എന്തായി, ഷക്ക ഷക്ക യായല്ല, പൂർണ്ണക്രിയയാണത്. ഷക്ക ഷക്കൗ ഹദ ഹദൗ, അത് ഹദ അല്ല, ദ ആ ദ ഔ. ഓക്കെ, ദ ഔത്ത ദ ഔത്തും. അപ്പോൾ ഷക്ക ഷക്കൗ ഷക്കൗത്ത ഷക്കൗത്തും. അപ്പം ഇത് നിങ്ങൾ ഇതാണ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നത്. ദ ആ വരുമ്പോൾ എന്ത് ചെയ്യണം, ദ ആടെ രൂപമാണെങ്കിൽ, അപ്പം ഷക്കൗത്തു എന്ന് വന്നാൽ എന്ത് ചെയ്യണം, ഷക്ക യഷ്കു എന്നാണ് അലിഫിട്ടാണ് എഴുതേണ്ടത്. ഷക്ക യഷ്കു എന്ന് അലിഫിട്ടാണ് എഴുതേണ്ടത്. ഷക്കൗത്തു എന്നാണ് അതിൻ്റെ വാവാണ് അതിൻ്റെ മറ്റ് രൂപങ്ങളിൽ മാറി വരുമ്പോൾ വരുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് ദയുടെ പാറ്റേൺ എഴുതണം. അപ്പോൾ ദുർബലാക്ഷരം അവസാനം വന്നതിന് മൂന്ന് കാറ്റഗറി ആയിട്ട് എഴുതണം കേട്ടോ, മൂന്ന് കാറ്റഗറി ആയിട്ട് മൂന്ന് പേജിൽ എഴുതണം. മൂന്ന് കാറ്റഗറി ആയിട്ട് മൂന്ന് പേജിൽ എഴുതണം. ഒന്നെന്താ, ദ ആ യദ് ഔ, നമ്മൾ നേരത്തെ പറഞ്ഞ ഹദാ പറഞ്ഞല്ലോ, റമായർമി. റമായർമി എന്ത് ചെയ്യണം, ഹദായുടെ ഇനത്തിൽ എഴുതണം, ഹദായുടെ പാറ്റേണിൽ എഴുതണം. അടുത്ത പേജിൽ എന്ത് എഴുതണം, ദ ആയുടെ പാറ്റേൺ എഴുതണം, ദ ആ യദ് ഔ. അപ്പം അതിൻ്റെതാണ് ഷക്കായ ഇഷ്കു ഉള്ളത്. അത് അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത വരുമ്പോൾ പറഞ്ഞുതരാം. അറ നമ്മൾ ഇപ്പൊ എഴുതണ്ട, നമ്മൾ മൂന്നക്ഷരം ഉള്ളതാണ് പഠിക്കുന്നത് കേട്ടോ. ഇപ്പൊ വരുന്നുള്ളത് ഞാൻ നോക്കട്ടെ, നോക്കിട്ട് പറയാം. അത് എക്സസൈസിൽ വരുന്നുണ്ടെങ്കിൽ നോക്കിയാൽ മതി. അപ്പോൾ ലിമ ഷക്കൗത്ത വന്നിരിക്കുന്നത് ഈ ഷക്കായുടെ ഇത് ഇതിൻ്റെ തന്നെ ഷക്കൗത്തു ഷക്കൗത്തു ഷക്കൗത്ത ഷക്കൗത്തും ഷക്കൗത്തു ഷക്കൗന. അപ്പം ഇത് രണ്ടും അത് വന്നിട്ടുള്ളത്. ലന്നഹു ദാഇമൻ യഅഖുദു കുതുബി വ ദഫാതിരി വ യത്വി. അപ്പോൾ തവാ യത്വി, തവാ യത്വി എന്ന് പറയുന്നത് ഏത് പാറ്റേണിൽ വരും, ആ ഹദായുടെ പാറ്റേണിലാണ് വരുന്നത്. ഹദാ യഹ്ദി, അതിൻ്റെ കൂട്ടത്തിൽ ആ പേജിൽ എഴുതണം അത്. ويطوي أوراقها إبراهيم ما هذه الحلاوة التي معك أهدية هذه أم اشتريتها أبدا اشترى اشتري اشترى اشتري ونرلكم كده.
ഓക്കെ, ഇഷ്തറ അവിടെ ഇരിക്കട്ടെ, നമ്മൾ നോക്കാം ഇഷ്തറ വരുന്നുണ്ടോ നോക്കാം. ഇഷ്തറ എന്ന് പറയുന്നത് യഹ്തദ ഗ്രൂപ്പിൽപ്പെട്ടതാണ്, യഹ്തലഫ ഗ്രൂപ്പ്. ഇഷ്തറ ഇഷ്തരി അം അം ഇഷ്തറൈതുഹ, അതല്ല നീ അതിനെ വിലയ്ക്ക് വാങ്ങിയതാണോ? അതവിടെ ഇരിക്കട്ടെ, പിന്നെ നോക്കാം. ഇഷ്തറൈതുഹ, ഞാൻ വാങ്ങി. ഇഷ്തറൈതുഹ, ഞാൻ അതിനെ വാങ്ങി. ലി അന്നനി, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ലി അന്ന ഹു ബിക്കോസ് ഹി. ലി അന്നനി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും വരിക? ബിക്കോസ് മീ ഓർ ഐ, കാരണം ഞാൻ. ലി അന്നനി എന്തുകൊണ്ടെന്നാൽ, ഞാൻ ഉരീദു അൻ അദുഉവ, അൻ അദുഉവ, അത് നോക്കാം. ദഅ യദുഉ, ദഅ യദുഉ, അതിൻ്റെ ക്രിയ എങ്ങനെ മാറി വന്നു? യദുഉ യദുഉന, തദുഉ തദുഉന, അദുഉ നദുഉ. അപ്പോൾ അദുഉ എന്നാണ് പറയുന്നത്, ഞാൻ വിളിക്കുന്നു, ഞാൻ വിളിക്കുന്നു. അതിൻ്റെ കൂടെ അൻ വന്നപ്പോൾ എന്തായി? അൻ വന്നാൽ അപൂർണ ക്രിയയുടെ അവസാനം ഫത്ത കൊടുക്കണം, നസ്ബ് ചെയ്യണം. അപ്പോൾ ദഅ യദഉ എന്നതിനെ എന്ത് ചെയ്യും? നസ്ബ് ചെയ്യും, കേട്ടോ. ദഅ യദഉ എന്നതിന് നസ്ബ് ചെയ്യും. അപ്പം നിങ്ങൾ ആ ടേബിളിൻ്റെ താഴെ ഒരു വര ഇട്ടിട്ട് അൻ ചേർത്ത് അവിടെ എഴുതിയിരുന്നാൽ അൻ അദുഉവ, അൻ അദുഉവ. قال الله تعالى وأن أتلو القرآن وأن أتلو و تلا يتلو أتلو يعني بايكنو أن أتلو القرآن يعني قرآن بايكن أبو أن أريد يعني ديسي كنو أن أدعو ولكن تنكن ثلاثة مون بره من زملائي يندي كلاس ميتل بتا എൻ്റെ ക്ലാസ്മേറ്റിൽ പെട്ട ഇല ബൈത്തിന നമ്മുടെ വീട്ടിലേക്ക്. ഇപ്പം ഇവിടെ ഞങ്ങളുടെ വീട്ടിലെന്നല്ല പറയാം, കാരണം മഹമ്മൂദ് ആരാ? ഇബ്രാഹിം ആരാ? മഹമ്മൂദ് ആരാ? ഒരാൾ ഒരാൾ ഇബ്രാഹിം മഹമ്മൂദ് ഒരാളാണോ? മഹമ്മൂദിൻ്റെ വാപ്പയാണോ ഇബ്രാഹിം? ആണോ? അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള റിലേഷൻ വരുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ വീട്ടിലേക്കെന്ന് പറയും മലയാളത്തിൽ. സലാസത്തമ്മിൻ സുമലാ ഈ ഇല ബൈത്തിന, നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ഗദൻ, ടുമോറോ, നാളെ. ഇപ്പോൾ ഗദൻ എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ സമയബന്ധിതമായ സമയത്തെ സൂചിപ്പിക്കാനായിട്ടായിരിക്കും വരിക. അതിനെ നസ്ബ് ചെയ്താണ് വരിക. അപ്പോൾ തൻവീനും ഉണ്ടാവും, ഖദൻ. ആരെങ്കിലും ഖദൻ ഖുർആൻ വായിച്ചോ? വായിച്ചിട്ടുണ്ടെങ്കിൽ വായിച്ചിട്ടുണ്ടെന്ന് പറയും, എവിടെയാണെന്ന് അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, വായിച്ചിട്ടുണ്ടോ? സയലമൂന ഖദൻ, സയലമൂന ഖദൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? തയ്യാറിലൂന, അവരറിയും ഖദൻ നാളെ. വസയ്യാലമൂന ഖദൻ മനിൽ കദ്ദാബുൽ അശിർ, ആരാണ് കൊടും കള്ളം പറയുന്നവനെന്ന് നാളെ അവർ മനസ്സിലാക്കും. അപ്പം നാളെയും ഉണ്ട് ഖുർആനിൽ ഖദൻ, ഇൻഷാ അല്ലാ, അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം. അള്ളാഹ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവന് അല്ല, ഞാൻ എൻ്റെ മൂന്ന് ക്ലാസ്മേറ്റുകളെ അവിടെ. ഇവിടെ മിൻ വന്നിരിക്കുന്നത് നിന്നുമുള്ള എന്ന, അങ്ങനെ തന്നെ ആയിക്കോളണമെന്നില്ല, നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ എൻ്റെ മൂന്ന് ക്ലാസ്മേറ്റുകളെ ഞാൻ നാളെ നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു സെൻറ്റൻസ് എങ്ങനെ പറയാമെന്നത് കൂടി നമുക്ക് മനസ്സിലായി. ഞാൻ നാളെ ഇത് ചെയ്യും, എന്ത് പറയും? ഞാനത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ ഉരീദു അൻ ചേർത്ത് നമുക്ക് പറയാം.
ഇങ്ങനെയുള്ള വാക്ക് സെൻറ്റൻസ് ഒക്കെ പല പ്രാവശ്യം വായിച്ച് നമ്മളെ മനസ്സിൽ വെച്ചേക്കുക. അപ്പോൾ ഉരീദു അൻ, ഉരീദു അൻ അദ്ഹബ ഇല ദൽഹി ഗദൻ ഇൻഷാ അല്ലാ. ആവും ത്രാസ്തശ്ര ഡിസംബർ, ഡിസംബർ 13-ാം തീയതി ഞാൻ പോകും, പോകാൻ ഉദ്ദേശിക്കുന്നു. അങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, എന്ത് വാക്കും ഇതേപോലെ പറയാം. ഉരീദു അൻ അദ്ഉവ, ഉരീദു അൻ അദ്ഹബ, ഉരീദു അൻ അഖ്റാ. ഓക്കെ ഇബ്രാഹിം, ഉദ്ഉഹും ഉദ്ഉഹും. അപ്പൊ ദഅ യദ്ഉവിൻ്റെ കൽപ്പനക്രിയയാണത്. ഉദ്ഉഹും അപ്പൊ എന്തില്ല, നീട്ടില്ല. നമ്മൾ പറഞ്ഞുതരുന്നത് ദഅ യദ്ഉ കൽപ്പന, ഉദ്ഉ ലമ്മിട്ട് നിർത്തുകയാണ്. ഉദ്ഉ നീ വിളിക്കൂ, ഹോം അവരെ. ആ അപ്പൊ നമ്മൾ വിളിച്ച ഖലഖഹു ഖലഖഹും എന്ന പ്രയോഗം ക്രിയയുടെ ഏത് രൂപങ്ങളുമായിട്ടും വരാം. നമ്മൾ ഒരു രൂപം ചൊല്ലി പഠിച്ചുള്ളൂ. ഉദു എന്ന് പറഞ്ഞിടത്തും അങ്ങനെ തന്നെയാണ്. ഇജാൽ നീ എന്ന് നമ്മൾ പറയുന്നു, അതേപോലെ ഉദു നീ വിളിക്കൂ അല്ലെങ്കിൽ നീ ക്ഷണിക്കൂ, ഹോം അവരെ. ലി തനാവുലിൽ ഇശാഇ, തനാവല എന്ന് പറഞ്ഞാൽ ആഹാരം കഴിച്ചു എന്ന് പറയുന്നതിനാണ് തനാവല ഉപയോഗിക്കുന്നത്. തനാവല, തനാവലയുടെ കൂടെ ഏത് ഭക്ഷണമാണ് എന്ന കാര്യം ഉണ്ടാവും. ഉദാഹരണമായിട്ട് തനാവലിൽ തനാവല ആ തനാവലൽ അശാ അ എന്ന് പറഞ്ഞാൽ ഡിന്നർ കഴിച്ചു എന്നാണ്. തനാവല പൂർണ്ണക്രിയയാണ് തനാവല. തനാവല ഏത് ഗ്രൂപ്പായിരിക്കും? തബാറക്ക ഗ്രൂപ്പാണ്. അപ്പോൾ അതിൻ്റെ ക്രിയാധാതു എങ്ങനെയായിരിക്കും വരിക? തബാറുക്ക്, തനാവുൽ. ആ ക്രിയാധാതുവാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ പൂർണ്ണക്രിയയായിട്ട് വന്നാൽ തനാവലൽ ഇഷാ അൽ അഷാ അ, ഡിന്നർ കഴിച്ചു. അതേപോലെ തനാവലൽ ഫുതൂറ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. തനാവലൽ ഖദാ, ലഞ്ച് കഴിച്ചു. അപ്പോൾ അതേപോലെ അതിൻ്റെ ക്രിയാധാതുവും വരും. അങ്ങനെ ലി തനാവുലിൽ ഇഷായി അൽ അഷായി, അൽ അഷാ എന്ന് പറഞ്ഞാൽ ഡിന്നർ, അൽ അഷാ ഡിന്നർ. അൽ അഷാ ഉ കബിലൽ ഇഷായി എന്നാണ്. അൽ അഷാ ഉ കബിലൽ ഇഷായി. അപ്പോൾ അഷാ ഇഷായിന് മുമ്പാണ് കഴിക്കേണ്ടത്. അപ്പോൾ ലി തനാവുലിൽ അഷായി, ഡിന്നർ കഴിക്കാൻ വിളിച്ചോളൂ അവരെ. ബഅദ ഗദിൻ, അത് നാളെയല്ല, ബഅദ ഗദിൻ നാളേക്ക് ശേഷം. നാളേക്ക് ശേഷം എന്ന് പറഞ്ഞാൽ എന്താ? ആ നമ്മൾ മലയാളത്തിൽ പറയില്ലേ നാളെ കഴിഞ്ഞ്, നാളെ കഴിഞ്ഞെന്ന് വടക്ക് ഭേഗരയിൽ ഉപയോഗിക്കാറുണ്ട്. നാളെ കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ മറ്റന്നാൾ. തനാവുലിൽ ഇഷായി ബഅദ ഗദിൻ, മറ്റന്നാൾ ഡിന്നറിന് അവരെ വിളിച്ചോളൂ. പസ യക്കൂനു അമ്മുക, പസ യക്കൂനു അമ്മുക, യക്കൂനു ഉണ്ടാകും. അമ്മുക്ക നിൻ്റെ എളാപ്പ അല്ലെങ്കിൽ മൂത്താപ്പ, മൂസ നിൻ്റെ എളാപ്പ മൂസയും ഉണ്ടാകും. അയലൻ ഓൾസോ, മൂസയും അയലൻ. മഅന നമ്മോടൊപ്പം, ഇൻഷാ അല്ലാ. ഓക്കെ, അത് ഇസ്ലാമിൻ്റെ ഒരു സംസ്കാരമാണ്. ഇപ്പോൾ എവിടെ നോക്കിയാലും എന്ത് ചെയ്യും, ഇൻഷാ അല്ലാ ഉണ്ടാവും. നിങ്ങൾ ഈ മിഡിൽ ഈസ്റ്റിൽ എവിടെ ചെന്നാലും ഇതേ പ്രയോഗം ഉണ്ടാകും, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ ഉണ്ടാവും. ഇൻഷാ അല്ലാ പരിഹസിക്കുന്നവരുണ്ടാവും, പക്ഷേ അവരുടെ ബ്ലഡിൽ അലിഞ്ഞു ചേർന്നതാണ് ആ കൾച്ചർ. ആ മിഡിൽ ഈസ്റ്റ് വിട്ട് നിങ്ങൾ എവിടെ പോയാലും ആ ഒരു കൾച്ചർ, അവരുടെ മതത്തിൻ്റെതായ ഒരു സ്വഭാവം അവിടെ ഉണ്ടാവില്ല. ഗുഡ് മോർണിംഗ് ഗുഡ് ആഫ്റ്റർനൂൺ എന്നൊക്കെ പറയുന്നതല്ലാതെ അതിനപ്പുറം വേറെ ഒരു സംഭവം ഇല്ല. ഓക്കെ, അതാണ് പാഠം. നിഹായത്ത് ദർസ് പാഠം അവസരം തീർന്നു. തമാരി അജീബൻ അസ്ഇലത്തിൽ ആത്തിയ മാതാ തഫ്അലു സുആദു മൻ ചവൽ മനാദീല.
ഇടക്ക് കവ മടക്കിയ നിറത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. മസ്മു ജമീലത്തി അല്ല, ഇവിടെ കവ എന്താണ്? കവ കവായക്കുവി എന്താ? തവയല്ല, കവ ആ അയൺ ചെയ്തു. മസ്മു ജമീലത്തി ലത്തി ദഅത്ത് തുആദ. അപ്പൊ ദഅത്ത്, ദഅത്തിന്റെ അർത്ഥം എന്തായിരിക്കും? അവൾ അവൾ വിളിച്ചു. വിളിച്ചു. ഹിയ ദഅത്ത് ഹിയ യദഉ ഹിയ തദഉ ഹിയ ദഅത്ത് ഹിയ തദഉ എന്ന് പറയുന്ന പോലെ ദഅത്ത് സുആദു. ദഅത്ത് ജമീലത്ത് എന്ത് ചെയ്തു? മസ്മു ജമീലത്തിൽ ലത്തി ദഅത്ത് സുആദ, സുആദിനെ ക്ഷണിച്ച ജമീലത്തിന്റെ പേരെന്ത് എന്നാണ്. ഇലാ ബൈത്തിഹ, അവരുടെ വീട്ടിലേക്ക്. ആരെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഇസ്മുഹ സൽവ. സൽവയാണ് വിളിച്ചത്. اسمح لها أسمح لها أبوها بالذهاب إلى بيتها. نعم، آه. سمح لها أبوها بالذهاب. بالذهاب إلى بيتها بعد صلاة ال هذا بل عنده اللي فرنجة دي. أوكي، عندها إرنالهم. بعدين ترى ترى ما يشود يدرسه. أنا بعد نلقيه. نعم. سمح لها أبوها تريولو. الخامس، إلى من شكا محمود زميله؟ شكاه إلى المدير. شكاه إلى المدير، أو شكا محمود زميله إلى المدير. لم اشترى محمود الحلوى؟ اشتراها لأنه يريد أن يدعو ثلاثة من زملائه إلى بيته. من زملائه. اوكي، هذه أمثلة للفعل المعتل اللامي. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്താണ്? അംസിലത്ത് എക്സാമ്പിൾസ് ആണ്, ലിൽ ഫിഅലി ക്രിയയുടെ എക്സാമ്പിൾസ് ആണ്. അൽ മുഅ്തല്ലുൽ ലാം. മുഅ്തല്ല് എന്താണ് നമ്മൾ പറഞ്ഞത് നേരത്തെ? ഒന്നല്ലോ മുഅ്തല്ല്, വീക്ക് ലെറ്റർ അല്ല. മുഅ്തല്ല് എന്ന് പറഞ്ഞാൽ വെർബ് കണ്ടെയ്നിങ് എ വീക്ക് ലെറ്റർ, അതാണ് മുഅ്തല്ല്. വെർബ് കണ്ടെയ്നിങ് എ വീക്ക് ലെറ്ററിനാണ് അൽ മുഅ്തല്ല് എന്ന് പറയുന്നത്. പിന്നെ അൽ മുഅ്തല്ല് ലാം എന്ന് പറഞ്ഞാലോ ലാസ്റ്റ് ലെറ്റർ, ദ വെർബ് ഹാവിങ് വീക്ക് ലെറ്റർ അറ്റ് ദ എൻഡ് ഓഫ് ദ വെർബ്, ക്രിയയുടെ അവസാനത്തിൽ ദുർബലാക്ഷരമുള്ളതാണ് മുഅ്തല്ലു ലാം. ഫഅലയാണ് എടുക്കുക കേട്ടോ, ഫഅലയാണ് സ്പെസിമൻ ആയിട്ട് എടുക്കുക. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യും? ഫഅന്റെ സ്ഥാനത്തുള്ള അക്ഷരം ദുർബലമാണെങ്കിൽ, ആ ദുർബലമെന്നല്ല, ഫഅന്റെ സ്ഥാനത്തുള്ള അക്ഷരത്തിന് ഫഉൽ ഫെയിൽ എന്ന് പറയും. ഐനിൻ്റെ സ്ഥാനത്തുള്ള അക്ഷരത്തിന് ഐനുൽ ഫെയിൽ എന്ന് പറയും. ലാമിൻ്റെ സ്ഥാനത്തുള്ള അക്ഷരത്തിന് ലാമുൽ ഫെയിൽ എന്ന് പറയും. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒന്നുകൂടെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ദുർബലാക്ഷരം അവസാനത്തിൽ വന്ന ക്രിയകളുടെ ഉദാഹരണമാണ് താഴെയുള്ളത്. കവാ യക്വി, കവാ യക്വി. നമ്മൾ പഠിച്ച ഏത് ഗ്രൂപ്പിൽപ്പെട്ടതാണത്? കവാ യക്വി ഹദായഹരി. രണ്ടാമത്തേത് മഷാ എംഷി, അതേതിൽപ്പെട്ടതായിരിക്കും? അത് തന്നെ മഷാ എംഷി, അദായഹരി. അടുത്തത് ജറായിജിരി, അത് തന്നെ. റമായർമി, അത് തന്നെ. ബക്കായ ബിക്കി, അത് തന്നെ. അടുത്തത് അപ്പൊ അതാണ് ഹംസ്. അതെല്ലാം എന്താണ് കാറ്റഗറി? ഹംസ് ഗ്രൂപ്പ് കൊടുത്തിരിക്കുന്നുണ്ട്, ഗ്രൂപ്പ് നമ്പർ ഹംസ്. അപ്പോ അതെല്ലാം എന്താണ്? ഹദായഹദി പാറ്റേണിലാണ്. അൽബാ രണ്ടാമത്തെ പാറ്റേൺ ദ ആയത് ഔ, നമ്മൾ പഠിച്ച അത് തന്നെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ദ ആയത് ഔ ചക്കായസ്കു തലായത്തിലു മഹായം ഹു. ചക്കായസ്കു പരാതിപ്പെട്ടു, തലായത്തിലു എന്താണ്? പാരായണം ചെയ്തു, അതേപോലെ പിന്തുടർന്നു. മഹായം ഹു മായ്ച്ചു കളഞ്ഞു. അഫായാഫു മാപ്പ് നൽകി, അഫായാഫു മാപ്പ് നൽകി. ഗഫറയാണ് പുറത്തു കൊടുത്തത്. അപ്പൊ ഇതെല്ലാം
ദഅായ കാറ്റഗറിയിൽ പെട്ടതാണ്. الثالث تأمل الأمثلة read and understand the examples ثم اكتب المضارع ثم اكتب المضارع بنيالي أبونا كريل المضارع المرفوعة والمضارع المجزومة والأمر من الأفعال الآتية عند برجنة من السلايو. എന്തിയാണ് സുമക്തുബൽ മുലാരി അൽ മർഫൂ ലം ചെയ്യപ്പെട്ട അപൂർണ ക്രിയ എഴുതുക എന്ന് പറഞ്ഞാൽ നമ്മൾ ലം ചെയ്യപ്പെട്ട അപൂർണ ക്രിയ എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായ അപൂർണ ക്രിയ എഫ് അൽ എഫ് അലുവിന എഫ് അൽ എഫ് അലുന തഫ് അൽ തഫ് അലുന അഫ് അൽ നഫ് അൽ എന്ന് പറഞ്ഞാൽ ആ പാറ്റേൺ അതെന്താണ് അതാണ് അൽ മുലാരി അൽ മർഫൂ ലം ചെയ്യപ്പെട്ടത് അതും എഴുതണം. വൽ മുലാരി അൽ മജിസൂം മജിസൂം എന്ന് പറഞ്ഞാൽ എന്താ ലം വരുന്നതിന് ലം വന്നാൽ എന്താകും അവസാനത്തിന് സുക്കൂൺ ചെയ്യണം മജിസൂം അവസാനത്തിന് സുക്കൂൺ ചെയ്യണം. അപ്പൊ അവസാനത്തിന് സുക്കൂൺ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും ദുർബലാക്ഷരം പോകും കേട്ട ദുർബലാക്ഷരം പോകും ലം യബിക്കി ബക്കാ യബിക്കി എന്നാണെങ്കിൽ ലം യബിക്കി ഓക്കെ വൽ മുലാരി വൽ അൽ മജിസൂം വൽ അംർ കൽപ്പനക്രിയ എഴുതണം. അപ്പൊ കൽപ്പനക്രിയയുടെയും വിധി ഇത് തന്നെയാണ് അവിടെ അവസാനത്തെ അക്ഷരം ദുർബലാക്ഷരം കളഞ്ഞിട്ട് അങ്ങനെ തന്നെ നിർത്തിയാണ് പിന്നെ സുക്കുനൊന്നും അവിടെ ഉണ്ടാവില്ല മീനല്ലഫ് അല്ലാത്തിയ തുടർന്ന് വരുന്ന ക്രിയകളിൽ നിന്നും. അപ്പോൾ ബക്ക അപൂർണക്രിയയാണ് ഉക്തബിൽ മുലാരി അൽ മർഫു ആണ് എഴുതേണ്ടത്. ഈ ബക്ക എബിക്കി ബക്ക എബിക്കി ലം വന്നാൽ എന്താവും ലം എബിക്കി ഇട്ടില്ലാതെ കൽപ്പനക്രിയ ഇബിക്കി ഓക്കെ മഷ യംഷി ലം യംഷി ലം യംഷി ലം യംഷി ലം യംഷി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം ആ നടന്നിട്ടില്ല ലം യംഷി നടന്നിട്ടില്ല ഇംഷി നീ നടക്കൂ എൻ്റെ ബഹുജനം എന്താണ് ഇംഷു ഇംഷു അതിൻ്റെ ഏത് രൂപമാണ് ഖുർആനിൽ വന്നിരിക്കുന്നത് ലാ തംഷി ലാ തംഷി ഫിൽ അർദി മറഹ പിന്നെന്താ വന്നിരിക്കുന്നത് യംഷൂന ഫി മസാകിനിഹിം യംഷൂന മുൽക്കിലുണ്ട് മുൽക്കിലുണ്ട് ഓക്കെ ഓക്കെ അപ്പോൾ ഇംഷി എന്ന് വരുമ്പോഴും എന്തില്ല ദുർബലാക്ഷരം ഇല്ല. അതേപോലെ കവാ യക്വി ലം യക്വി എന്ന് പറയുമ്പോൾ ദുർബലാക്ഷരമില്ല ഇക്വി എന്ന് പറയുമ്പോഴും ദുർബലാക്ഷരമില്ല. ഇനി അടുത്ത ജറ പറയും അടുത്ത ആള് റമയർമി ലംയർമി ഇർമി അടുത്ത ആള് ഋക്കുമാൻ സാറ് പോയോ ഇബിനി ഇബിനിയുടെ ബഹുവചനം എന്താണ് ഇബ്നു ഇബിനു എന്ന് വായിച്ചിട്ടുണ്ടോ ഖുർആനിൽ അൽകാഫിലുള്ള അൽകാഫിലാ അത് ബുനിയാനോ അല്ലേ ആ ഇബ്രാഹിം നബിക്ക് തീയക്കുള്ള ഇബിനു
ابني بيتك في الجنة، ربي بدي لي عندك بيتك في الجنة. അപ്പം റബ്ബ് ഇബിനുലി എന്ന് പറയുമ്പോൾ ഏകവചനം തന്നെയുണ്ട്, ബഹുവചനമുണ്ട്. ഇബിനു ലഹു ബുനിയാനൻ വാൽഖൂഹു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്ലാമിനെ ഇടാൻ വേണ്ടി തീക്കുണ്ടാരം ഉണ്ടാക്കാൻ പറഞ്ഞത്. അതേപോലെ ഇബിനു ലഹു ഇബിനുലി സ്വറഹൻ എന്ന് പറഞ്ഞു. ഇബിനുലി സ്വറഹൻ, ഫിർഔൻ പറഞ്ഞു ഹാമാനോട്, യാ ഹാമാൻ ഇബിനുലി സ്വറഹൻ. നമ്മളിതൊക്കെ ഇങ്ങനെ പ്രാസം ഒപ്പിച്ച് വായിച്ച് വായിച്ചുകൊണ്ടിരിക്കരുത് ചേട്ടാ. ഇനി പ്രാസം ഒപ്പിച്ചെന്ന് ഞാൻ പറഞ്ഞാൽ മനസ്സിലായോ? നമ്മൾ തജ്വീദ് ഒപ്പിച്ച എപ്പോഴും വായിക്കല്. അപ്പോൾ അപ്പുറത്തങ്ങ് ചേർന്നു പോകും, ഈ വാക്കും നമുക്ക് മനസ്സിലാവില്ല. യാ ഹാമാൻ ഇബ്നുലി എന്നൊക്കെ വായിച്ചാൽ അങ്ങ് പോകും. അപ്പോൾ ഹാമാൻ്റെ അടുത്ത് നീ എനിക്ക് ഉണ്ടാക്കി തരുമെന്നാ പറഞ്ഞ കാര്യമൊക്കെ നമ്മളങ്ങ് വിട്ടുപോകും അല്ലേ? ഈ തജ്വീദ് ഒപ്പിച്ച് വായിക്കാൻ വേണ്ടി അല്ല ഖുർആൻ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അല്ലാതെ എത്തിലുള്ള കിതാബ് ഹക്ക തിലാവത്തി എന്ന് പറഞ്ഞാൽ ആ അതിൻ്റെ അവകാശം എന്താണ്? ഖുർആൻ്റെ അവകാശം അനുസരിച്ച് പാരായണം ചെയ്യുന്നവൻ എന്നാണ് പറഞ്ഞത്. നാം ഗ്രന്ഥം നൽകിയവർ അതിൻ്റെ ന്യായമായ അവകാശം അനുസരിച്ചാണ് ഖുർആൻ പാരായണം ചെയ്യുന്നത്. അല്ലാതെ ആത്തീനാഹു കിതാബ് യത്ലുനഹു ഹക്ക തിലാവത്തി. അപ്പോൾ ആ ഹക്ക് എന്താണ്? അണ്ടർസ്റ്റാൻഡിംഗ് ആണ് ഖുർആൻ്റെ ഹക്ക്. ഖുർആനോട് നമ്മൾ കാണിക്കേണ്ട റെസ്പെക്റ്റ് എന്താ? അല്ലെങ്കിൽ ഖുർആൻ്റെ അവകാശം, നമ്മൾ കൊടുക്കേണ്ട ഖുർആൻ്റെ അവകാശം എന്താ? ഖുർആൻ നമുക്ക് മനസ്സിലാകുക എന്നതാണ്. ഓക്കെ, സക്കായസ്കി لم يسقي اسقي ആ സക്കായുടെ വായിച്ചുള്ളൂ. ഖുർആനിലുണ്ടോ സക്കായുടെ എന്തെങ്കിലും രൂപങ്ങൾ? يسقى فيهم സ്വർഗത്തിൽ കുടിക്കാൻ കൊടുക്കാന്ന് യുസ്കൗന, يسقون യുസ്കൗന കർമ്മ കർമ്മണി പ്രയോഗമായിട്ടാണ് യുസ്കൗന മിർ റഹീഖിൻ മഖ്തൂം. അതേപോലെ ഫ സഖാ ലഹുമാ, മൂസാ നബി അലൈഹിസ്സലാം ആ രണ്ട് പെണ്ണുങ്ങൾക്കും വേണ്ടി വെള്ളം കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇവിടെ പറഞ്ഞത് തുഹ്ദഫുൽ ലാമുൽ ഫൈലി. തുഹ്ദഫ് എന്ന് പറഞ്ഞാൽ എന്താന്ന് ഞാൻ അർത്ഥം പറഞ്ഞതല്ലേ കഴിഞ്ഞ പ്രാവശ്യം? കളയപ്പെടും. കളയപ്പെടും. ഹദഫ എന്ന് പറഞ്ഞാൽ ഒഴിവാക്കി, കളഞ്ഞു. ലാമുൽ ഫൈല് കളയപ്പെടും. അൽ മുഅ്തല്ലി ലാമി, ലാമിൻ്റെ സ്ഥാനത്തുള്ളത് ദുർബലാക്ഷരമാകുമ്പോൾ ലാമിൻ്റെ സ്ഥാനത്തുള്ള അക്ഷരം കളയപ്പെടും. ഫിൽ മുദാരി അൽ മജ്സൂമി, ജസ്മ് ചെയ്യപ്പെട്ട അപൂർണക്രിയയിൽ അഥവാ സുക്കൂൻ ചെയ്യപ്പെട്ട അപൂർണക്രിയയിൽ. വഫിൽ അംരി, കൽപ്പനക്രിയയിലും. ഇതാണ് നിയമം കേട്ടോ. ഇത് നമ്മൾ പ്രിലിമിനറി ഒന്നിൽ ഫതഹ ഇഫ്തഹുവിൻ്റെ ഒക്കെ പട്ടിക പഠിക്കുന്ന സമയത്ത് ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, സുക്കൂൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ വല്ലതും നിങ്ങളെ ഖുർആൻ പഠിക്കാൻ ഉണ്ടാവുമോ? അന്നേരം നമ്മൾ ടേബിൾ കാണാൻ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് പ്രശ്നം തീർന്നു. അപ്പോൾ അവിടെ കൽപ്പനക്രിയയിലും വിരോധക്രിയയിലും ജസ്മ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. എക്രമായലി എക്രമായലി ഒരാൾ വായിക്കും നമ്പർ വൺ. بنى إبراهيم عليه السلام الكعبة عليه السلام أنا عليه بنى إبراهيم عليه السلام عليه അദ്ദേഹത്തിൻ്റെ മുകൾ ഉണ്ടാകട്ടെ അസ്സലാമു. അസ്സലാമ എന്ന് പറഞ്ഞാൽ മഫ്ഊലും ബിഹി ആവും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുകളിൽ എന്തുണ്ടാകണം? സലാം ഉണ്ടാകണം. അപ്പോൾ അത് നാമവാക്യമാണ്, കർമ്മമായിട്ട് വരുന്നില്ല. പിന്നീട് ബനായുടെ കൽപ്പനയാണ് വന്നിരിക്കുന്നത്. ബനായുടെ കർമ്മമാണ് അൽ കഅബത്ത. ഇബ്രാഹിം അലൈഹി സ്ലാം കഅബയെ നിർമ്മിച്ചു. അസാനി രണ്ടാമത്തെ വേറൊരാൾ വായിക്കും. ലിമാദാ തജ്രി യാ വലീദ്. വലീദ് എന്താ?
ചെറിയ വലിയത് എന്ന് പറഞ്ഞാൽ കുഞ്ഞൻ, കുഞ്ഞിക്കുട്ടി, കുഞ്ഞിക്കുട്ടൻ, ആ കുട്ടി, ചെറിയ കുട്ടി, നീ എന്തിനാ ഓടുന്നത്? അസാലിസ് لا ترمي القمامة في شعره يا أخي. ഷാരി, എൻ്റെ ആയിന് നേരെ പറയും. എന്താണ് ഷാരി എൻ്റെ ആയിന് നേരെ പറയാൻ. ശാരി യാ അഖി യാ അഖി, അപ്പം എന്താ ലാ തർമി എന്നിടത്ത് എന്താ സംഭവിച്ചത്? വിരോധക്രിയ വിരോധക്രിയ ആയതുകൊണ്ട് അവസാനത്തെ യാ പോയി. യായി പോയി. അപ്പം ഞാൻ ഈയിടെ ഒരു ഇത് കണ്ടപ്പോൾ, ഒരു ഒരാളുടെ വാട്സപ്പിൽ പ്രൊഫൈൽ, ആരോ ഒരു മെസ്സേജ് കൊടുക്കുമല്ലോ പ്രൊഫൈലിൽ, എന്തായാലും പറയുന്നത്. അതിനകത്ത് നോക്കുമ്പോഴത്തേക്ക് അദ്ദേഹം ഒരു പണ്ഡിതനാണ്, പണ്ഡിതൻ്റെ എല്ലാ സംഭവമൊക്കെ ഉണ്ട് അതിൽ, ഭാവഹാവാദികളൊക്കെ അതിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്. ലാ തൻസാ എന്ന് നീട്ടി എഴുതിയിരിക്കുന്നത്, അവസാനത്തെ ദുർബലാക്ഷരം ഉൾപ്പെടെയാണ് അതെഴുതിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് പലരും അറബികളിൽ പോലും അത് ഇട്ട് വരുത്താറുണ്ട്. ലാ തൻസ അവിടെ വിരോധക്രിയയ്ക്ക് അവസാനം ദുർബലാക്ഷരം പോവും. ജസ്മിൻ്റെ അതേ നിയമം തന്നെയാണ്. കുമാമത്ത് എന്താണ്? ഗാർബേജ് ഗാർബേജ്. ഫി ശാരി, റോഡിൽ എറിയരുത് സഹോദര. സഹോദര. അറാബി അടുത്തെന്താ? ഇനി മാ എം ബാരിതൻ ആ സ്കനി മാഅൻ വെള്ളം ബാരിദൻ, എനിക്ക് ഇതാർത്ഥം തണുത്ത വെള്ളം തരും. ആ തണുത്ത വെള്ളം കുടിപ്പിക്കൂ, എനിക്ക് കുടിക്കാൻ തണുത്ത വെള്ളം തരൂ എന്നാണ് മലയാളത്തിൻ്റെ ശൈലി. എനിക്ക് കുടിക്കാൻ തണുത്ത വെള്ളം തരൂ. അൽഹാമിസ് അടുത്ത ആള്. ലാ തബ്നി ബൈതക ഫി ഹാദിഹിൽ ഖറിയത്തി. ഇതാർത്ഥം നീ ഈ ഗ്രാമത്തിൽ നിന്റെ വീട് പണിയരുത്. ആ നീ നിന്റെ വീട് ഈ പണി പറ്റിയത് പണിയായിരുന്നു. അപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത്? ബനാ യബ്നി ആ ലാ വിരോധക്രിയ. തബിനി എന്ന് പറയുന്നിടത്ത് ദുർബലാക്ഷരം പോയി. അതേപോലെ നാലാമത്തേൽ എന്താ? ലാ തസ് ഇസ്കിനി കൽപ്പനക്രിയക്ക് സക്കായസ്കി എന്നിടത്താൽ യാ അവിടെ പോയി. പിന്നെ നീ യാ മുത്തകല്യമാണ് അവിടെ ഉള്ളത് ഇപ്പോൾ. അടുത്തത് അസാബിയ. ഓക്കെ ആറാമത്തെ സാദിസ്. ലം യഅതിൽ മുദീറുൽ യൗമ, ഇപ്പം എന്ത് സംഭവിച്ചു? അത്തായത്തിയുടെ ദുർബലാക്ഷരം പോയി ലം വന്നുകൊണ്ട്. അസാബിയ ലിമാദാ യബ്കി തിഫ്ലു യാ ആമിനത്തു. അപ്പോൾ ഇവിടെ യബിക്കിയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഇവിടെ കൽപ്പനക്രിയയോ വിരോധക്രിയയോ അല്ലെങ്കിൽ ലമ്മ ഒന്നും വന്നിട്ടില്ല, അതുകൊണ്ട് എന്താണ് മൂന്നാരി പൂർണ്ണമായിട്ടും ഉണ്ട് അവിടെ. ദി മാതാ യബിക്കി തിഫിലു യാ ആമിനത്തു, ആമിന കുട്ടി എന്താ കരയുന്നത്? അസാമിൻ എട്ടാത്ത വായിക്ക്. എട്ട്. ഇജിരി യാ വലതു. ആ എന്താർത്ഥം? ഓടിക്കോ കുട്ടി, കുട്ടി ഓടിക്കോ, ഇജിരി ആവരുത്. അപ്പൊ അവിടെ എന്താ സംഭവിച്ചത്? കൽപ്പനക്രിയ ആ കൽപ്പനക്രിയ ആയതുകൊണ്ട് യായി പോയി. ജറാ ഇജിരിയുടെ യാ പോയി. അത്താശ ഇജിരി യാ ബിന്ദു, അവിടുത്തെ യാ എന്താണ്? ആ ഫീമെയിലാണ്. ഖുർആനിൽ ഫീമെയിൽ ക്രിയ പറഞ്ഞ്, ഫീമെയിൽ കൽപ്പന ക്രിയ ഖുർആനിലുള്ള. എന്താണ് ഇർജിഇ, ഇർജിഇ, സൂറത്ത് ഫജ്റിലെ ലാസ്റ്റിലെ ആ ഇർജിഇ ഇലാ റബ്ബിക്ക്, അല്ല റബ്ബിക്ക ആ ഇലാ റബ്ബിക്ക അല്ല, ഇർജിഇ പറഞ്ഞാൽ പെണ്ണിനോട് പറയുന്നത്, പിന്നെ റബ്ബിക്ക എന്ന് എങ്ങനെ പറയും? റബ്ബിക്ക റബ്ബിക്ക ആണ് കേട്ടോ, പെണ്ണിനോട് പറയുമ്പോൾ റബ്ബിക്ക. അതേപോലെ വേറെ ഉണ്ട് ഉസ്തുതി, വർക്കളി. ആ
ഓക്കെ. അപ്പം ആ വാക്കാണ് ഇവിടെ, ആ യായാണ് ഇവിടെ ഉള്ളത്, പെണ്ണിനോട് പറയുന്ന യായാണ് ഇവിടെ ഉള്ളത്. ഇജിരി യാ ബിന്ദു. അപ്പൊ ഇജിരി എന്ന് പറയുന്ന കൽപ്പന ക്രിയയുടെ യാ പോയി, ആ യാ പോയിട്ട് പിന്നീട് പെണ്ണിനോട് പറയുന്ന യായാണ് അവശേഷിച്ചിരിക്കുന്നത്. ഇജിരി യാ ബിന്ദു. قال الله تعالى يهدينا الصراط المستقيم. هذا اللي سموه يهدينا هذا يهدي يده يا بوي كالبنا كريجي بيننا سامزاري كنا عند نايل يهدي ني نايك أنا مه نا نجعله الصراط المستقيم الجواية بايا ماركت بعدين بقى باي شتى باقي غيرين لكه كنلو ليكيا ശ്രദ്ധിച്ച് വായിക്കുക. ബാക്കി എക്സസൈസും നേരത്തെ കഴിഞ്ഞ എക്സസൈസും ബാക്കി എക്സസൈസും ഒക്കെ ഗ്രൂപ്പിൽ എഴുതിയിട്ട് ഇടുക. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഒത്തുചേരൽ സ്വാലിഹ് അമലായി സ്വീകരിക്കട്ടെ. കൂടുതൽ കൂടുതൽ പഠിക്കാൻ, അത് അറബി ഭാഷ നന്നായി പഠിക്കാനും അത് മുഖേന ഖുർആൻ ഗ്രഹിക്കാനും അതിൻ്റെ അടുത്ത തലത്തിലേക്ക്, അതിൻ്റെ അടിത്തട്ടിലേക്ക്, ആഴത്തിലേക്ക് ഇറങ്ങി ചെല്ലാനും അതിൻ്റെ ഭാഷ വൈഭവങ്ങൾ അല്ലെങ്കിൽ ഭാഷാ ശൈലികൾ ഉൾക്കൊള്ളാനും ഭാഷയുടെ മാധുര്യം ആസ്വദിക്കാനും നമുക്ക് ഉള്ള തൗഫീക്ക് നൽകട്ടെ. പ്രാർത്ഥിക്കുക. റബ്ബന സിദിന ഇൽമൻ നാഫിയ, വർദ്ധിപ്പിച്ച് തരയണമേ എന്ന് പറഞ്ഞ ഒരേ സംഗതിയാണ്, വർദ്ധിപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞ ഒരേ ഒരു സംഗതിയാണ് എന്ത്? വിജ്ഞാനം. അതേപോലെ റബ്ബന വജഅൽന മാഹിരീന ഫിൽ ഖുർആൻ, ഞങ്ങളെ ഖുർആനിൽ വൈദഗ്ധ്യം ആഗാധ പാണ്ഡിത്യം ഉള്ളവരാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ലിനകൂന മഅസ്സഫറത്തിൽ കിറാമിൽ ബററ, ഞങ്ങൾ കിറാമിൽ ബററ ആദരണീയരും പുണ്യവാളന്മാരുമായ മലക്കുകളുടെ ഒപ്പം ആകുന്നതിന് വേണ്ടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലദീ യഖ്റഉൽ ഖുർആന വഹുവ മാഹിറും ബിഹി, ഖുർആനിൽ വൈദഗ്ധ്യത്തോടു കൂടി ഖുർആൻ പാരായണം ചെയ്യുന്നവൻ മഅസ്സഫറത്തിൽ കിറാമിൽ ബററ പുണ്യവാന്മാരും ആദരണീയരുമായ മലക്കുകളോടൊപ്പമായിരിക്കും യൗമൽ ഖിയാമ ഖിയാമത്ത് നാളിലെന്ന് പറഞ്ഞു. അക്കൂട്ടത്തിൽ നമ്മെപ്പെടുത്താൻ പ്രാർത്ഥിക്കുക. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന ഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിനാ അസാബന്നാർ ബിറഹ്മത്തിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈറി ഖൽക്കി മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. والحمد لله رب العالمين. والسلام عليكم ورحمة الله وبركاته.